ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് സാറിനോടുള്ള ഒരു അഭ്യർത്ഥന. സാറ് പെരിന്തൽമണ്ണ പട്ടാമ്പി ചെറുപ്പശ്ശേരി റോഡിലാണുള്ളത്. സാർ, ഇവിടെ 2 വർഷത്തോളമായി ഈ റോഡിൻ്റെ ദയനീയ അവസ്ഥ. സാറിൻ്റെ വകുപ്പിൽ ഏത് ചെറിയ മക്കൾ ഫോൺ വിളിച്ച് വിവരം പറഞ്ഞാലും സാറത് ഉടനെ പരിഹരിച്ച് കൊടുക്കലുണ്ട്. കാരണം ഏത് റോഡിൻ്റെ വർക്കായാലും ഏത് വണ്ടികളെ തടസ്സപ്പെടുന്ന ഏരിയയിലും അതെല്ലാം സാറ് വളരെ ആത്മാർത്ഥമായിട്ട് അത് ചെയ്ത് പൂർത്തീകരിച്ച് കൊടുക്കലുണ്ട്. പക്ഷേ ഇവിടെ സാറേ കൊപ്പം പട്ടാമ്പി ഭാഗത്തു നിന്നുള്ള രോഗികളേറ്റവും ആംബുലൻസുകളും ചെറുപ്പശ്ശേരി ഭാഗത്തു നിന്നുള്ള ആംബുലൻസുകളൊക്കെ ഇവിടെ വരുമ്പോൾ എത്രയോ സമയം വൈകിയാണ് രോഗികളേറ്റവും ബുദ്ധിമുട്ടിയാണ് വരുന്നത്. അത്രയ്ക്കും 2 വർഷത്തോളമായി ഈ റോഡിൻ്റെ ദയനീയ അവസ്ഥ. കുണ്ടും കുയ്യുകളുമായിട്ട് വളരെ വിഷമകരമായ ഒരു അനുഭവമാണ്. കാരണം അത്രയ്ക്കും ഒരുപാട് ഹോസ്പിറ്റലുകളുടെ ഒരു സ്ഥലമാണ് പെരിന്തൽമണ്ണ ടൗണ്. പെരിന്തൽമണ്ണയിലേക്ക് നിരവധി രോഗികളെയാണ് ആംബുലൻസുകൾ അതേമാതിരി ആക്സിഡൻറ്റ് പറ്റിയ രോഗികളായിട്ട് ഓടി വരലും അതേമാതിരി മറ്റു സീരിയസ് രോഗികളായിട്ടൊക്കെ ഓടിയെത്തൽ. പക്ഷേ ഇവിടെ വന്നാൽ ഇന്ന് ഞായറാഴ്ച ദിവസമായിട്ട് പോലും ലീവുള്ള ദിവസമായിട്ട് പോലും വണ്ടികളൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ട് ബഹുമാനപ്പെട്ട റിയാസ് സാറ് എത്രയും പെട്ടെന്ന് ഇതൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ വലിയ പുണ്യമായിരിക്കും. സാറിൻ്റെ പ്രവർത്തനം കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും വളരെ സന്തോഷകരമായിട്ടാണ് സ്വീകരിക്കൽ. കാരണം എല്ലാ വിഭാഗം ജനങ്ങളും സാറിൻ്റെ പ്രവർത്തനത്തിന് അഭിനന്ദിക്കലുണ്ട്. കാരണം അത്രയും ആത്മാർത്ഥമായിട്ട് ഒരു മന്ത്രി എന്ന നിലക്ക് ആ വകുപ്പ് കൈകാര്യം ചെയ്യണതിൽ സാറ് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പെരിന്തൽമണ്ണയിലുള്ള ഈ ഒരു പ്രശ്നം, പെരിന്തൽമണ്ണ പട്ടാമ്പിയിൽ നിന്നും കൊപ്പത്തു നിന്നും ചെറുപ്പശ്ശേരി ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടികൾക്ക് 2 വർഷത്തോളം സാറെ ഈ ഒരു റോഡിൻ്റെ ദയനീയ അവസ്ഥ. ഞാൻ ഇവിടെ ഇറങ്ങാൻ പറഞ്ഞോട്ടാ. നിരവധി തവണ യാത്ര പോകുന്ന ഞാനൊക്കെ ഇതിന് വിഷമത്തോടെയാണ് ആംബുലൻസുകൾ പോകുന്ന രംഗങ്ങൾ കാണുന്നത്. കാരണം ഇവിടെ ഒരുപാട് ഹോസ്പിറ്റലുണ്ട് സാറേ, പെരിന്തൽമണ്ണ നിരവധി ഹോസ്പിറ്റലിൽ നിരവധി രോഗികളെ എമർജൻസിയായിട്ട് എത്തിക്കുന്ന സാഹചര്യം. മഴക്കാലത്ത് പല ഭാഗത്ത് റോഡ് പ്രശ്നമുണ്ടെങ്കിലും ഇവിടെ ഈ 2 വർഷത്തോളമായി ഈ റോഡിൻ്റെ ദയനീയ അവസ്ഥ. വണ്ടികൾ വലിയ വലിയ കുണ്ടിച്ചാടിയിട്ട് ആക്സിഡൻറ്റ് പറ്റുന്നതും ഏറ്റവും മെയിൻ പ്രശ്നം രോഗികളെ പറ്റിയിട്ട് കൊണ്ടുവരുന്ന ആ ഒരു സാഹചര്യം. അത് വളരെ ആംബുലൻസുകൾ വളരെ ബുദ്ധിമുട്ടിയാണ്. ഇങ്ങോട്ട് എത്രയോ ആംബുലൻസ് ഓടിയെത്തണം. കാരണം ഒരുപാട് ഹോസ്പിറ്റലുള്ള സ്ഥലമാണ് പെരിന്തൽമണ്ണ ടൗണ്. ബഹുമാനപ്പെട്ട മന്ത്രി സാർ, ഇതിനൊരു ഉടനടി ഒരു നടപടി എടുക്കാൻ കഴിഞ്ഞാൽ പുണ്യമായി. കാരണം അത്രയും രോഗികളെ വിഷമകരമായ അനുഭവമാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. വെള്ളം നിന്നാൽ വലിയ കുണ്ടിലേക്കാണ് ചാടുന്നത്. ഓരോ ഇത്രയും വളരെ ദയനീയാവസ്ഥയുള്ള, അതെ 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 അതെ, ഇത്രയും ദയനീയാവസ്ഥ ഉള്ള ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ബഹുമാനപ്പെട്ട സാറ് ഒന്ന് സജീവമായിട്ട് ഇടപെട്ട് പരിഹരിച്ചു കൊടുത്താൽ റോഡിൻ്റെ ദയനീയാവസ്ഥയെ ഒന്ന് നമ്മളെ റോഡിൻ്റെ സാഹചര്യേ നമ്മളിങ്ങനെ യാത്ര പോകുന്നത് ഒരുപാട് ആംബുലൻസുകളൊക്കെ ഒരുപാട് കുണ്ടും കുഴികളായിട്ടാണ് സാറേ ഈ റോഡിൻ്റെ ദയനീയാവസ്ഥ. ആക്സിഡൻ്റ് ഉണ്ടായിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം സാറ് ഇത്രയും പെട്ടെന്ന്
രണ്ട് വർഷത്തോളമായി ഈ റോഡ് ഇത്രയും കുണ്ടും കുഴിയായിട്ട് പോണ്. കുറച്ച് സ്ഥലം ഒരു ഒരു അര കിലോമീറ്റർ ദൂരമാണ് ഇപ്പോൾ ഈ ബുദ്ധിമുട്ടുള്ള സ്ഥലം. രണ്ട് പ്രാവശ്യമായിട്ട് ഇവിടെ ഏകദേശം പാച്ച് വർക്ക് എടുത്തിട്ടൊന്നും യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. എത്രയോ വാഹനങ്ങൾ പോകുന്ന ഈ റോഡ് വെറും അര കിലോമീറ്റർ ദൂരമുള്ള, അതും പെരിന്തൽമണ്ണ ടൗണിലേക്ക് എത്താൻ നേരത്ത്, ഇതിനൊരു പരിഹാരം ബഹുമാനപ്പെട്ട സാർ എത്രയും പെട്ടെന്ന് ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുകയാണ് സാറേ. നിങ്ങളെ ഓരോ പ്രവർത്തനം ഞങ്ങളിൽ ഓരോരുത്തരും സന്തോഷിക്കുന്ന ഇഷ്ടപ്പെടണം. അത്രയും നന്മയുള്ള പ്രവൃത്തിയാണ്. ഏത് ഒരു മനുഷ്യനും ഏത് പാർട്ടിക്കാരനായാലും ഒരു റോഡിൻ്റെ അവസ്ഥയോ അല്ലെങ്കിൽ വണ്ടികൾ ബ്ലോക്കുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വണ്ടി എത്ര വർഷങ്ങളായിട്ട് കിടക്കുന്ന സാഹചര്യം കണ്ട സാറിനെ അറിയിച്ചാലോ, സാർ അതിൻ്റെ സ്പോട്ടിൽ പരിഹാരം ഉണ്ടാക്കി തരുന്നൊരു വ്യക്തിത്വം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഒന്ന് മനസ്സിലാക്കി നിവർത്തിക്കാത്തതുകൊണ്ട് സാറേ, പല ദിവസങ്ങളോളം ഞങ്ങൾ ഇതിൻ്റെ കൂടി യാത്ര പോകുന്ന ആളുകളാണ്. ദിവസം നമ്മളെ വണ്ടികളൊക്കെ നമുക്കൊക്കെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് കൊണ്ട് പോവാം, പക്ഷേ ഈ കുഞ്ഞു മക്കളായിട്ടും എമർജൻസി ആയിട്ട് വരുന്ന ആംബുലൻസുകളാണ് ഏറ്റവും വലിയ വിഷയം. കാരണം ആംബുലൻസുകൾ ഒരു രോഗിൻ്റെ വിലപ്പെട്ട സമയമാണ്. ആ രോഗിനെ എമർജൻസി ആയിട്ട് എത്തിക്കേണ്ടടുത്ത് വളരെ സമയം ഒരുപാട് ഒരുപാട് സമയങ്ങൾ നീണ്ടിട്ടാണ് ഈ അര കിലോമീറ്റർ ദൂരമുള്ള ഇതാണ്ടല്ലോ സാറേ, ഒരു ആംബുലൻസ് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് എത്ര ആയിരിക്കും എന്നുള്ള സാഹചര്യം. എത്രയോ രോഗികൾ വരുന്ന കൊണ്ടുവരേണ്ട ആംബുലൻസുകൾ എത്ര ബുദ്ധിമുട്ടിയാണ് ഇവിടെ ഇവിടേക്ക് വരുന്നത്. കാരണം വിലപ്പെട്ട ആ സമയം ഒരുപടി രോഗികൾക്ക് അപകടത്തിൽ സമയത്തിന് എത്തിയിട്ടില്ലെങ്കിൽ ഒരുപാട് വിഷമകരമായ അനുഭവങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട സാർ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ വർക്ക് പൂർത്തീകരിക്കാൻ ഉദ്യോഗസ്ഥരോട് ഒരു വഴിയൊരുക്കാൻ അപേക്ഷിക്കണം സാറേ. ഇത്രയും കുണ്ടിലൊക്കെ ചാടിയിട്ടുള്ള ഈ ആംബുലൻസ് ആ രോഗിനായിട്ട് പോകുമ്പോൾ, ഇന്ന് ഞായറാഴ്ച ആയിട്ട് പോലും വണ്ടികൾക്ക് ഇങ്ങനെ പോകാൻ കഴിയുന്നുള്ളൂ. കാരണം ഞായറാഴ്ച തിരക്കില്ലാത്തൊരു ദിവസമാണ്, പൊതുവേ നമുക്കൊക്കെ ലീവാണ്. റോഡ് നേരാക്കാനേ അമ്മച്ചേ, ആ റോഡ് നേരാക്കാൻ പറയണം. ആ നിരവധി വാഹനങ്ങളെ ബുദ്ധിമുട്ട് എല്ലാ വണ്ടികളും ഇതിലേക്ക് കൂടി പോകുന്ന ഒരുപാട് ബുദ്ധിമുട്ടിയാണ് സാറേ. വര അര കിലോമീറ്റർ ദൂരമാണ് ആകെയുള്ള ഈ പ്രശ്നം. അത് രണ്ട് വർഷത്തോളമായി ഇങ്ങനെ ഇതിൻ്റെ ശുചീനാവസ്ഥ വളരെ ദയനീയാവസ്ഥയിൽ, നിരവധി രോഗികളെ വിഷമകരമായ അനുഭവങ്ങൾ, നമ്മളൊക്കെ രോഗികളായിട്ടൊക്കെ വരാനും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ചാരിറ്റി നല്ല മനസ്സോടെ ഓടുന്ന ആളുകളാണ്. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു. സാറിന് അതൊന്ന് അറിയിക്കണം തോന്നി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട റിയാസ് സാറ് ഒരുപാട് നന്മക്ക് നേതൃത്വം കൊടുക്കണം. സാറ് ഒരുപടി ഒരു ഏറ്റവും കേരളത്തിലെ നല്ലൊരു വകുപ്പ് കൈകാര്യം ചെയ്യണം, നല്ലൊരു മന്ത്രി എന്നുള്ള പേരുള്ള സാറിനുള്ള ഈ ഒരു കാര്യത്തിൽ പെരിന്തൽമണ്ണ ടൗണിലുള്ള
ഈ വിഷയം ഒന്ന് പരിഹരിക്കാമെന്ന് സാറിനോട് അപേക്ഷിക്കുകയാണ്. ഏ സാറല്ലേ? ആ അതന്നെ. അപ്പൊ നമ്മളേ ഈ റോഡിന്റെ ഈ അവസ്ഥ, ആംബുലൻസ് ഒക്കെ നിങ്ങളെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. ഇതിനെ ബഹുമാനപ്പെട്ട നമ്മളെ സാറിനോട് ഒരു അഭ്യർത്ഥന അഭ്യർത്ഥിക്കാണ്. നമുക്ക് റോഡ് നന്നായിക്കോട്ടെ. കേട്ടാ, നന്നായിക്കോട്ടെ. ഫാമിലിയായിട്ടൊക്കെ വരുന്ന കുട്ടികളൊക്കെ ഉള്ള ആളുകൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ റോഡ് കൂടെയുള്ള യാത്ര. ഇനി പോയല്ലേ എന്നാല്? ഏ നമസ്കാരമുണ്ട്, സുഖല്ലേ? കുട്ടികളെ ശ്രദ്ധിക്കട്ടാ. ഇൻഷാ ഇതൊക്കെ വെള്ളം നിൽക്കുമ്പോൾ വലിയ വലിയ കുണ്ടും കണ്ട് ചാടുന്ന മാതിരിയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പൊ റോഡ് നമുക്കൊന്ന് നേരെ കിട്ടട്ടെ. എന്തായാലും ബഹുമാനപ്പെട്ട റിയാസ് സാറേ, ഒരു അഭ്യർത്ഥനയാണ് ഈ റോഡിൻ്റെ പ്രവർത്തനം. സാറിൻ്റെ ഞങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്, കാരണം അത്രയും സാറിൻ്റെ പ്രവർത്തനം മാതൃകയാണ്. ഏതൊരു പയ്യൻ വിളിച്ചാലും, ഏതൊരു സാധാരണക്കാരൻ വിളിച്ചാലും ആ റോഡിൻ്റെ വിഷയങ്ങളോ മറ്റുള്ള വിഷയങ്ങളോ സാർ ആ സ്പോട്ടിൽ പരിഹരിച്ചു കൊടുക്കലുണ്ട്. ഞങ്ങളത് പലവട്ടം സാറിൻ്റെ ലൈവ് കണ്ടിട്ടുണ്ട്. ആ വർക്കും പൂർത്തീകരിച്ച് അഭിമാനത്തോടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിനൊരു മുത്തുമന്ത്രി, ഒരു അഭിമാനിക്കാവുന്ന ഒരു മന്ത്രി എന്ന് ഞങ്ങൾ എടുത്തു പറയുന്ന ഒരു വാക്കുണ്ട്. ഇപ്പോൾ സാറ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, പെരിന്തൽമണ്ണുള്ള ഒരുപാട് രോഗികളെ ആശ്രമയ, കാരണം ചെറുപ്പശ്ശേരിയിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നും കൊപ്പത്തു നിന്നും പുലാമ്പത്തോളം നിന്നൊക്കെ എത്രയോ രോഗികളായിട്ട് ഓടി വരുന്ന ആംബുലൻസുകളും മറ്റുള്ള എമർജൻസി ആയിട്ടുള്ള രോഗികളായിട്ട് വരുന്ന വണ്ടികളും കുഞ്ഞു കുട്ടികളായിട്ട് പോകുന്ന യാത്ര ഒക്കെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് ഇവിടെ കണ്ടത് സാറേ. രണ്ട് വർഷത്തോളമായി ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഇങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സാറ് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഈ റോഡിൻ്റെ ഇതിന്, കാരണം പെരിന്തൽമണ ടൗണിലാണിത്. പെരിന്തൽമണ ടൗണിലേക്ക് നിരവധി രോഗികളായിട്ട് വരുമ്പോഴുള്ള ബുദ്ധിമുട്ടും, പിന്നെ ഇവിടെ നിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ ബ്ലോക്കില്ല, അല്ലാത്ത ദിവസം മണിക്കൂറുകളോളം ബ്ലോക്കായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇതേമാതിരി അപ്പുറത്ത് അങ്ങാടിപ്പുറത്ത് ആ ഒരു പാലത്തിൻ്റെ അവിടെ ഇതേ ബ്ലോക്കുണ്ട്. അതിന് സാറിൻ്റെ അപ്പുറത്ത് ബൈപ്പാസൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട സാർ ഇത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് പരിഹാരം ഉണ്ടാക്കുമെന്ന് അപേക്ഷിക്കുകയാണ്.